ഏറ്റവും ബഹുമാന്യനായ അധ്യക്ഷൻ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കൺവീനർ സി എം എം ഹസൻ, വേദിയിലുള്ള യു ഡി എഫിന്റെ സമുന്നതരായ നേതാക്കളെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഇന്ന് സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ സംസ്ഥാന യു ഡി എഫ് നേതൃത്വം സംഘടിപ്പിച്ചിരിക്കുന്ന ഈ പ്രതിഷേധ സംഗമം, ഇത് കേരളത്തിലെ സർക്കാർ നടത്തുന്ന ചില ദുഷ്പ്രവർത്തികൾക്കെതിരായ ജനാധിപത്യ കേരളത്തിന്റെ താക്കീതും ഇനി വരാനിരിക്കുന്ന സമര പരമ്പരകളുടെ തുടക്കവുമാണ്. കേരളത്തിന്റെ ചരിത്രത്തിൽ ഒരു പ്രതിപക്ഷം ഇത്രമാത്രം വിഷമിച്ച ഒരു കാലഘട്ടം ഉണ്ടായിട്ടില്ല എന്നാണ് എന്റെ അഭിപ്രായം. കാരണം ഐക്യ ജനാധിപത്യ മുന്നണിയുടെ യോഗം ചേർന്ന് ഈ സമരം തീരുമാനിക്കുമ്പോൾ ഞങ്ങൾ ഈ സമരത്തിന് ഒരു 20 ദിവസക്കാലം മുൻപ് ഞങ്ങൾ തീരുമാനിച്ച വിഷയം കാഫിർ സ്ക്രീൻഷോട്ട് വിവാദവുമായി ബന്ധപ്പെട്ട ഉത്തരവാദികളായ ആളുകളെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണമെന്നാണ്. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ വീണ്ടും പുതിയ വിഷയമുണ്ടാവുക, ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് 4.5 കൊല്ലമായി അത് പൂർത്തിവെച്ച് അതിലെ കുറ്റവാളികളെ രക്ഷിക്കാൻ ഗവൺമെന്റ് നടത്തിയ ശ്രമമാണ്. വീണ്ടും ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എൽ ഡി എഫ് കൺവീനറിനെ തന്നെ പുറത്താക്കി ബി ജെ പി ബന്ധം ആക്ഷേപിച്ചുകൊണ്ട് എൽ ഡി എഫ് കൺവീനറെ തന്നെ പുറത്താക്കിയ വിവാദം, അതിന്റെ ബഹളം അടങ്ങുന്നതിന് മുൻപ് ഇതാ ഭരണകക്ഷി എം എൽ എ തന്നെ സർക്കാരിനെതിരായി ആഭ്യന്തര വകുപ്പിനെതിരായി അതിശക്തമായ ആരോപണം ഉന്നയിക്കുകയാണ്. അപ്പോൾ തുടരെ തുടരെയുള്ള വിഷയങ്ങളാണ്. ഈ വിഷയങ്ങളിലെല്ലാം ശക്തമായ സമരം നടക്കുകയാണ്. അപ്പൊ ഏത് വിഷയമാണ് പ്രയോറിറ്റി കൊടുക്കേണ്ടത്, മുൻഗണന കൊടുക്കേണ്ടത് എന്ന് വിഷമിക്കുന്ന ഒരു കാലഘട്ടമാണ് പ്രതിപക്ഷത്തെ സംബന്ധിച്ച്. ഈ സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ഒരു പ്രതിപക്ഷവും ഇതുപോലെ വിഷമിച്ചിട്ടുണ്ടാവില്ല. അത്രമാത്രം വിവാദങ്ങളുടെ കുത്തൊഴുക്കാണ് ഈ സർക്കാരിന്റെ കാലത്ത് നടക്കുന്നത്. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിൽ ശ്രീ ഷാഫി പറമ്പിൽ വടകരയിൽ നിന്ന് ഉജ്ജ്വലമായ ഭൂരിപക്ഷം നേടി വിജയിച്ചിവിടെയിരിക്കുന്നു. ആ തെരഞ്ഞെടുപ്പിൽ ഷാഫി പറമ്പിലിനെ പരാജയപ്പെടുത്താൻ വേണ്ടി സി പി എം തന്നെ ഒരു കാഫിർ വിവാദമുണ്ടാക്കി, അതായത് യു ഡി എഫ് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയെ കാഫിർ എന്ന് വിളിച്ച് അധിക്ഷേപിച്ചു എന്നാണ്. എം യൂത്ത് ലീഗിന്റെ നേതാവായ മുഹമ്മദ് കാസി, അദ്ദേഹം ഇവിടെ ഉണ്ട്, അദ്ദേഹത്തിന്റെ പേരിലാണ് ഇട്ടത്. ആ ചെറുപ്പക്കാരൻ ധൈര്യത്തോടുകൂടി അയാളുടെ ഫോണുമായി പോലീസിൽ ചെന്ന് ഈ ഫോൺ പരിശോധിക്ക്, ഞാനാണ് കുറ്റം ചെയ്തതെങ്കിൽ എന്നെ അറസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. പോലീസ് ഫോൺ പരിശോധിച്ചപ്പോൾ അയാൾ അല്ല അത് ചെയ്തത്. ഞാൻ കാസിമിനെ പ്രത്യേകമായി ഈ അവസരത്തിൽ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുന്നു. അത്ര ധീരതയോടുകൂടിയാണ് ആ ചെറുപ്പക്കാരൻ ഈ വിഷയത്തെ നേരിട്ടത്. അവിടെ യു ഡി എഫിന് നേതൃത്വം കൊടുത്ത എന്റെ പ്രിയങ്കരനായ സ്നേഹിതൻ സി പാലക്കൽ അബ്ദുള്ള, അദ്ദേഹം ഇതൊരു വാശിയോടുകൂടി എടുത്ത് അതിന്റെ മുൻനിരയിൽ നിന്നു. അദ്ദേഹം നിയമ നടപടികളുമായി മുന്നോട്ട് പോയി, ഹൈക്കോടതിയിൽ പോയി. അവസാനം ഹൈക്കോടതി ഈ കേസിൽ ഇടപെട്ടപ്പോഴാണ് ഇത് സി പി എമ്മിന്റെ തന്നെ ഗൂഢാലോചനയുടെ ഭാഗമായി തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് വടകരയിൽ മതപരമായ ഭിന്നിപ്പ്, വർഗീയമായ വിഭജനമുണ്ടാക്കുന്നതിന് വേണ്ടി നേതാക്കളടക്കം ഗൂഢാലോചന നടത്തി ഉണ്ടാക്കിയതാണ് ഈ കാഫിർ വിവാദം എന്നിപ്പോ വ്യക്തമായി. പക്ഷെ പോലീസ് അന്വേഷിച്ച് അവിടെ നിൽക്കുകയാണ്. പോലീസ് പറയാണ് അവസാനം പറഞ്ഞവനെ പിടിച്ചവനോട് ചോദിച്ചിട്ട് അവൻ പറയുന്നില്ല ഇത് അവൻ ഉണ്ടാക്കിയതാണ് അല്ലേ എന്ന്. കേരളത്തിലെ പോലീസ് പറയാണ് അവൻ പറയുന്നില്ലെന്ന്, ഇത് എവിടെന്നാ കിട്ടിയത്, എവിടെന്നാ ഉണ്ടാക്കിയതെന്ന് പറയുന്നില്ല. അപ്പൊ അവിടെ പോലീസിന്റെ അന്വേഷണം നിലയ്ക്കുകയാണ്.
നിയമപരമായി നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. നിങ്ങളൊന്ന് ആലോചിക്കണം, BJP അല്ല ഇത് ചെയ്തത്, CPM. കേരളം ഭരിക്കുന്ന പാർട്ടി ഒരു തെരഞ്ഞെടുപ്പിൽ, പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ മതപരമായ ഭിന്നിപ്പുണ്ടാക്കി, മതപരമായ വിദ്വേഷമുണ്ടാക്കി, ഭൂരിപക്ഷ സമുദായത്തിന്റെ വോട്ട് അവിടെ നേടിയെടുക്കാൻ വേണ്ടി നടത്തിയ ഹീനമായ ശ്രമം, രാജ്യത്ത് വർഗീയ വിദ്വേഷം ആളിക്കത്തിക്കുന്ന സംഘപരിവാർ വരെ CPMന്റെ മുന്നിൽ നാണിച്ച് തലതാഴ്ത്തി നിന്നു. BJPയെ സംഘപരിവാറിനെ വെല്ലുന്ന മതവിദ്വേഷം ഉണ്ടാക്കാനാണ് കേരളത്തിലെ CPM ശ്രമിച്ചത് എന്ന് വ്യക്തമായി. ഈ കാഫിർ വിവാദം കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിലെ അവരുടെ ഏറ്റവും വലിയ കറുത്ത ഏടായി മാറുകയാണ്. തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ എന്തും ചെയ്യാൻ മടിക്കാത്ത ഹീനമായ രാഷ്ട്രീയ കുതന്ത്രങ്ങൾ ഉണ്ടാക്കുന്ന നേതാക്കളുടെ പാർട്ടിയായി കേരളത്തിലെ CPM അധപ്പതിച്ചിരിക്കുന്നു, ജീർണത ബാധിച്ചിരിക്കുന്നു എന്ന് വ്യക്തമാക്കിയ കാര്യമാണ്. നമുക്കറിയാം, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നു, വലിയ വിവാദമുണ്ടാക്കിയ റിപ്പോർട്ടാണ്. കഴിഞ്ഞ 4.5 വർഷക്കാലമായി ഈ റിപ്പോർട്ട് ഈ ഗവൺമെന്റ് പൂർത്തി വച്ചിരിക്കുകയാണ്. ഈ റിപ്പോർട്ട് 4.5 വർഷക്കാലം. ഞങ്ങളുടെ ചോദ്യം, കേരളത്തിലെ പ്രതിപക്ഷത്തിന്റെ ചോദ്യം, ഈ റിപ്പോർട്ട് എങ്ങനെയാണ് ജസ്റ്റിസ് ഹേമ തയ്യാറാക്കിയത്? ഇരകളായ സ്ത്രീകൾ കൊടുത്ത മൊഴികളും തെളിവുകളും, അതാണ് ഈ റിപ്പോർട്ടിന്റെ പിൻബലം. ആ റിപ്പോർട്ട് തയ്യാറാക്കിയത് സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഇരകളായി മാറിയ സ്ത്രീകൾ, അവരുടെ അവർ കൊടുത്ത മൊഴികൾ, അതിന്റെ പെൻഡ്രൈവ്, അവർ കൊടുത്ത വാട്സാപ്പ് മെസ്സേജുകൾ, അവരെ കമ്മിറ്റിക്ക് മുൻപാകെ കൊടുത്ത മൊഴികൾ, ആ മൊഴികളിലൂടെയാണ് ഈ റിപ്പോർട്ട് തയ്യാറാക്കിയത്. അപ്പൊ വളരെ ക്ലിയറാണ്, എന്താണ്, ഒരു കുറ്റകൃത്യങ്ങളുടെ പരമ്പര തന്നെ ഉണ്ടായിരിക്കുന്നു, അതിന്റെ ഇൻഫർമേഷനാണ് ഈ റിപ്പോർട്ട്. കുറ്റകൃത്യങ്ങളുടെ പരമ്പര, സ്ത്രീകൾക്കെതിരായ ലൈംഗിക അതിക്രമങ്ങളുടെ ഒരു പരമ്പര ഒന്നല്ലല്ലോ, ഒരുപാട് കേസുകൾ ഉണ്ടായിരിക്കുന്നു, അതിന്റെ ഇൻഫർമേഷനാണ്. അപ്പൊ ആ റിപ്പോർട്ട് ഗവൺമെന്റിന്റെ കയ്യിൽ കിട്ടുന്നു, മുഖ്യമന്ത്രി വായിക്കുന്നു, ഉദ്യോഗസ്ഥന്മാർ വായിക്കുന്നു, സാംസ്കാരിക മന്ത്രിമാർ രണ്ടുപേര് വായിക്കുന്നു, എന്നിട്ട് ഒരു നടപടിയെടുക്കുന്നില്ല. ഇവിടെ അഭിഭാഷകരായ നിരവധി വ്യക്തികൾ ഇരിക്കുന്നുണ്ട്. ഒരു ഒഫൻസ് നടന്നു, ഒരു കുറ്റകൃത്യം നടന്നു എന്ന് ഇൻഫർമേഷൻ കിട്ടിയാൽ ആദ്യം ചെയ്യേണ്ടത് എന്താ? അത് അറിയിക്കണം പോലീസിനെ. സാധാരണ പൗരനാണെങ്കിൽ, പോലീസിലോ ഗവൺമെന്റിലാണെങ്കിലോ അന്വേഷിക്കാൻ ഉത്തരവിടണം, അന്വേഷണം നടത്തണം, FIR ഇടണം, കുറ്റവാളികളെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുപോകണം. ഇത് ചെയ്തോ ഈ കേസിൽ? പോക്സോ ആക്ടിലെ കുറ്റകൃത്യം വരെ ഇതിനകത്ത് നടന്നിട്ടുണ്ട് എന്ന് ഈ റിപ്പോർട്ടിലുണ്ട്. പോക്സോ ആക്ടിന്റെ 21-ാം വകുപ്പ് എന്താ പറയുന്നത്? ഇത്തരമൊരു കുറ്റകൃത്യം നടന്നു എന്നത് ഒളിച്ചു വച്ചാൽ അത് തന്നെ ഒരു കുറ്റകൃത്യമാണ്, 6 മാസം തടവ് ശിക്ഷയ്ക്ക് വിധിക്കാം. അതായത് ഈ കുറ്റകൃത്യം ഒളിപ്പിച്ചു വെച്ചതിനെ. നമ്മുടെ പുതിയ ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത എന്ന് പറയുന്ന BNSS അല്ലേ, രാജൻബാബു സാർ ഇരിക്കുക, അതിലെ 176(1) എന്താ പറയുന്നത്? ഇത്തരം ഇൻഫർമേഷൻ കിട്ടിയാൽ, ക്രൈം നടന്നു എന്ന് ഇൻഫർമേഷൻ കിട്ടിയാൽ അപ്പോൾ തന്നെ നടപടികൾ സ്വീകരിക്കണം, അന്വേഷണം നടത്തണം, വേണ്ട രീതികൾ സ്വീകരിക്കണം. ഇനി ഭാരതീയ ന്യായ സംഹിതയുണ്ട് പുതിയ നിയമം, അതിന്റെ 199(c) അത് പറയുന്ന എന്താ? സ്ത്രീകൾക്കെതിരായ ലൈംഗിക അതിക്രമങ്ങളുടെ സെക്ഷൻ മുഴുവൻ അതിൽ പറയാണ്. എന്നിട്ട് ആ സെക്ഷൻ അനുസരിച്ചുള്ള സ്ത്രീകൾക്കെതിരായ ലൈംഗിക അതിക്രമം നടന്നാൽ അപ്പോൾ തന്നെ അത് വേണ്ട രീതിയിലുള്ള നടപടികൾ സ്വീകരിക്കണം, ചെയ്തില്ലെങ്കിൽ 6 മാസം, ചെയ്യാത്തവർ 6 മാസം തടവ് ശിക്ഷ അർഹരാണ്, കുറ്റമാണ്, അത് തന്നെ ഒരു ഒഫൻസാണ്. അപ്പോ ഈ പോക്സോ ആക്ടിന്റെ 21 BNS 199(c) അനുസരിച്ച് ഈ മുഖ്യമന്ത്രിയും അവിടെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരും 2 സാംസ്കാരിക മന്ത്രിമാരും കുറ്റകൃത്യമാണ് ചെയ്തത്.
സ്ത്രീകൾക്കെതിരായ ലൈംഗിക അതിക്രമം ഉണ്ടായി എന്ന് അറിഞ്ഞിട്ട് അത് ആരും കാണാതെ 4.5 കൊല്ലക്കാലം ഒളിച്ചു വെച്ചു. ഇനി അത് പുറത്തു വന്നു. പുറത്തു വന്നപ്പോൾ വിവരാവകാശ കമ്മീഷൻ പറഞ്ഞു ചില പേജുകൾ സെൻസർ ചെയ്യണമെന്ന്. ഇവരെന്ത് ചെയ്തു? വിവരാവകാശ കമ്മീഷൻ പറയാത്ത 4 പേജ് കൂടി ഇവര് മാറ്റിക്കളഞ്ഞു. 49 മുതൽ 53 പേജ് വരെ പേജ് നമ്പർ മാറ്റിക്കളഞ്ഞു. അതായത് 97 മുതൽ 107 വരെയുള്ള ഖണ്ഡികകൾ 11 ഖണ്ഡികകൾ മാറ്റി. കാരണം എന്താ? വിവരാവകാശ കമ്മീഷൻ പറയാതിരുന്നിട്ടും അത് മാറ്റി വെച്ചത് ഇവർക്ക് വേണ്ടപ്പെട്ടവർ ആ 11 ഖണ്ഡികയിലുണ്ട്. ഇവർക്ക് വേണ്ടപ്പെട്ടവർ ആ 11 ഖണ്ഡികയിൽ കൃത്രിമം കാണിച്ചു പുറത്തിറക്കിയപ്പോ ഗവൺമെന്റ്. നിങ്ങൾ ആലോചിച്ചത് കേരളത്തിലാണ് നടക്കുന്നത്. സ്ത്രീകൾക്കെതിരായ ലൈംഗിക അതിക്രമം നടന്ന കേസിൽ ജഡ്ജി, ഹൈക്കോടതി ജഡ്ജി ആയിരുന്നവർ കൊടുത്ത റിപ്പോർട്ടിലാണ് ഈ കൃത്രിമം ഈ സർക്കാർ കാണിച്ചിരിക്കുന്നത്. ഇത് വന്നതോടുകൂടി പിന്നെ ആരോപണ പരമ്പരകൾ ഉണ്ടായി. അപ്പൊ എന്ത് ചെയ്തു? നമ്മളാണ് ആദ്യം ആവശ്യപ്പെട്ടത് വനിതാ IPS ഓഫീസർമാരെ വെച്ചുകൊണ്ടുള്ള ഒരു ക്രിമിനൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഉണ്ടാക്കണം, ഇത് മുഴുവൻ അന്വേഷിക്കണമെന്ന് പറഞ്ഞു. കുറേ ദിവസം കഴിഞ്ഞപ്പോൾ സമ്മർദ്ദം സഹിക്ക വയ്യാതെ വനിതാ IPS ഉദ്യോഗസ്ഥരുടെ ടീം ഉണ്ടാക്കി. പക്ഷെ അതിന്റെ കൂടെ 2 മെയിൽ ഉദ്യോഗസ്ഥന്മാരെ കൂടി ചേർത്തു ഇവരെ നിയന്ത്രിക്കാൻ, സീനിയർ വനിതാ IPS ഉദ്യോഗസ്ഥരെ നിയന്ത്രിക്കാൻ. അവര് വഴിതെറ്റി പോരുതല്ലോ, അന്വേഷണം ഇവരുടെ വഴി കൂടി കൊണ്ടുപോകണമല്ലോ. ഇവരുടെ വഴി, സർക്കാർ ആഗ്രഹിക്കുന്ന വഴി കൂടി കൊണ്ടുപോകണം. അതിന് 2 മെയിൽ ഓഫീസേഴ്സിനെ വെച്ചുകൊടുത്തു. എന്നിട്ട് മുഖ്യമന്ത്രിയുടെ ആഫീസിൽ നിന്നൊരു പത്രക്കുറിപ്പ് ഇറക്കി. എന്താ അതിൽ? ഹേമ കമ്മിറ്റി എന്നൊരു മിണ്ടാട്ടയില്ല. ഇപ്പോ വരുന്ന സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന സ്ത്രീകളുടെ പ്രസ്താവനകളും അഭിമുഖങ്ങളും അടക്കമുള്ള കാര്യങ്ങൾ അന്വേഷിക്കണം. അപ്പൊ ഹേമ കമ്മിറ്റിയിലെ വിവരങ്ങൾ മിണ്ടാട്ടയില്ല, അതിനെക്കുറിച്ച് അന്വേഷണം ഇല്ല, ഒരു അന്വേഷണം അതിനെക്കുറിച്ചില്ല. എന്താണ് കാണിക്കുന്നത് ഗവൺമെന്റ്? ആരെ രക്ഷപ്പെടുത്താനാണ്? എന്നിട്ടൊരു പച്ചക്കള്ളം കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞു. ജസ്റ്റിസ് ഹേമ ഒരു കത്ത് എഴുതിയിട്ടുണ്ട്. ഒന്ന് ഈ റിപ്പോർട്ട് കൊടുത്താൽ പിന്നെ അവർക്ക് വേറെ ജോലിയൊന്നുമില്ല. അവര് കുറെ മാസങ്ങൾക്ക് ശേഷം ഒരു കത്ത് എഴുതി, ആ കത്തിൽ പറഞ്ഞിരിക്കുന്നു ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കൊടുത്താൽ പിന്നെ അത് ഗവൺമെന്റിന്റെ ഡോക്യുമെന്റ് ആണ്, പബ്ലിക് ഡോക്യുമെന്റ് ആണ്. അവരൊരു കത്ത് എഴുതി പറഞ്ഞു ഇത് പുറത്ത് കാണിക്കരുത്. മുഖ്യമന്ത്രി പറഞ്ഞതാ. പക്ഷെ മുഖ്യമന്ത്രി വിചാരിച്ചില്ല, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് മണിക്കൂറുകൾക്കകം ജസ്റ്റിസ് ഹേമ എഴുതിയ ആ കത്ത് ലീക്ക് ചെയ്ത് പുറത്തു വരുമെന്ന്. 3 മണിക്കൂറിനകം ആ കത്ത്, മുഖ്യമന്ത്രി പറഞ്ഞ പച്ചക്കള്ളം മനസ്സിലാക്കുന്ന ആ കത്ത് ലീക്ക് ചെയ്ത് പുറത്തു വന്നു, ലീക്ക് ചെയ്ത് പുറത്തു വന്നു. എന്താ കത്തിൽ പറഞ്ഞിരിക്കുന്ന അവസാന വാചകം? നിങ്ങൾ സാധാരണഗതിയിൽ ഈ റിപ്പോർട്ട് പുറത്തു കൊടുക്കുകയാണെങ്കിൽ സാധാരണഗതിയിൽ റൊട്ടീൻ മാനർ എന്ന് പറയും, കൊടുക്കുകയാണെങ്കിൽ എന്ത് ചെയ്യണം? സുപ്രീം കോടതി ഇക്കാര്യത്തിൽ പാലിച്ചിരിക്കുന്ന ചില ഗൈഡ് ലൈൻസ് പാലിക്കണം, മാർഗനിർദ്ദേശങ്ങൾ പാലിക്കണം. ഒരു തെറ്റുമില്ല അവർ പറഞ്ഞിരിക്കുന്നതിൽ. അപ്പൊ സുപ്രീം കോടതി എന്താ മാർഗനിർദ്ദേശം പറഞ്ഞിരിക്കുന്നത്? ഇരകളുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തരുത്. അത് എത്ര കാലമായിട്ട് ഈ രാജ്യത്തെ കൊച്ചുകുട്ടികൾക്ക് വരെ അറിയാം, ലൈംഗിക അതിക്രമ കേസുകളിൽ ഇരകളാകുന്ന സ്ത്രീകളുടെ ഐഡന്റിറ്റി, അവരാരാണെന്ന് ആർക്കും മനസ്സിലാവരുത്. അതുകൊണ്ട് നമ്മൾ പേര് പറയാറില്ല, പണ്ട് സ്ഥലപ്പേര് പറയും, അവരുടെ നാട് ഇല്ലേ, ഇപ്പൊ അത് പറയാൻ പാടില്ല. അവരുടെ ബന്ധുക്കളുടെ മുഖം കാണിക്കാൻ പാടില്ല, ഇരകളുടെ മുഖം കാണിക്കാൻ പാടില്ല, ഇരകളുടെയോ ബന്ധുക്കളുടെയോ പേരെഴുതാൻ പാടില്ല. എന്താ, അവർക്ക് ഈ സമൂഹത്തിൽ മാനമായി ഇനിയും ജീവിക്കണം, അവര് പൊതുസമൂഹത്തിന്റെ അധിക്ഷേപത്തിന് വിധേയരാകരുത്, അത്രയേ പറഞ്ഞിട്ടുള്ളൂ. ഇരകളുടെ ഐഡന്റിറ്റി സംരക്ഷിക്കണം എന്ന് സുപ്രീം കോടതി പറഞ്ഞപ്പോ പിണറായി വിജയൻ സംരക്ഷിച്ചത് ആരുടെ ഐഡന്റിറ്റിയാ? വേട്ടക്കാരുടെ ഐഡന്റിറ്റിയാണ് സംരക്ഷിച്ചത്, ഇരകളുടെ അല്ല, വേട്ടക്കാരുടെ. അതാണ് ചെയ്തത്. അപ്പൊ അവരെ ചേർത്ത് പിടിക്കുകയാണ്, നിരന്തരമായ ആരോപണം. കൊല്ലം CPM MLA ക്കെതിരായി നിരന്തരമായ ആരോപണം വന്നു. CPM ഘടകകക്ഷികൾ പറഞ്ഞു അയാൾക്കെതിരെ നടപടിയെടുക്കണം. LDFലെ ഘടകകക്ഷികൾ ചെയ്തില്ല. CPM പോളിറ്റ് ബ്യൂറോ അംഗം
വൃന്ദാക്കാരായിട്ട് പറഞ്ഞു നടപടിയെടുക്കണം. നടപടിയെടുത്തില്ല. സി പി ഐയുടെ ദേശീയ നേതാവ് ആനി രാജ പറഞ്ഞു നടപടിയെടുക്കണം. പ്രതിപക്ഷം പറഞ്ഞു നടപടിയെടുക്കണം. നടപടിയെടുത്തില്ല. കൂട പിടിച്ചു കൊടുക്കുകയാണ്, സംരക്ഷണം കൊടുക്കുകയാണ്. നിരന്തരമായ ലൈംഗികാതിക്രമ ആരോപണങ്ങൾ നേരിടുന്ന വേട്ടക്കാരനെ കൊട പിടിച്ച് ചേർത്ത് പിടിച്ച് നിർത്തുകയാണ് ഈ മുഖ്യമന്ത്രി. മുഖ്യമന്ത്രി പിണറായി സർക്കാർ ഈസ് ഈക്വൽ ടു സ്ത്രീ വിരുദ്ധ സർക്കാർ. പിണറായി സർക്കാർ സമം സ്ത്രീ വിരുദ്ധ സർക്കാർ എന്ന് തെളിയിച്ചു. ഇതൊരു സ്ത്രീ വിരുദ്ധ സർക്കാരാണ്, സ്ത്രീകൾക്കെതിരായ സർക്കാരാണ്. സ്ത്രീകൾ അപമാനിക്കപ്പെടുമ്പോൾ അവരുടെ കൂടെ നിൽക്കേണ്ടതിന് പകരം അവരെ അപമാനിച്ച വേട്ടക്കാരുടെ കൂടെ നിൽക്കുന്ന ഗവൺമെന്റാണ്. ഇപ്പൊ എന്താ, ഞങ്ങൾ ആരെങ്കിലും പറഞ്ഞോ സിനിമാ മേഖല മുഴുവൻ കുഴപ്പമാണെന്ന്? സിനിമാ മേഖലയിൽ ഒരു ന്യൂനപക്ഷമാണ് ഇത് ചെയ്തത്. ഇപ്പൊ എന്താ പറ്റിയത്? സിനിമാ മേഖലയിലെ മുഴുവൻ കുഴപ്പക്കാരാണെന്ന് പറയുന്നു. മര്യാദയ്ക്ക് ജീവിക്കുന്ന നിരപരാധികളായ അന്തസ്സുള്ള ഒരുപാട് മനുഷ്യർ ആ സിനിമാ മേഖലയിലുണ്ട്. അവരും ഇപ്പോ കരിനിഴലിലാണ്. അതിന്റെ കാരണം ഈ സർക്കാരാ. സർക്കാർ യഥാർത്ഥ കുറ്റവാളികളെ പുറത്തു കൊണ്ടുവന്നിരുന്നുവെങ്കിൽ നിരപരാധികളായ ഈ ആളുകളുടെ മീതെ കരിനിഴൽ വീണില്ലായിരുന്നു എന്ന യാഥാർത്ഥ്യം നമ്മൾ അറിയണം. ഇതാണ് ഇവിടെ നടക്കുന്നത്. ഇതാണ് പ്ലീസ് ആയിക്കോട്ടെ. അത് അറിയില്ലായിരുന്നു. അവർ കൂടി അപമാനിക്കപ്പെടുകയാണ് ഇപ്പോൾ. യഥാർത്ഥത്തിൽ ഒരുപാട് നല്ല മനുഷ്യർ, സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരുപാട് നല്ല മനുഷ്യർ അപമാനിക്കപ്പെടുക. അതിന്റെ കാരണം ഈ സർക്കാരാണ്. നിങ്ങൾ ആരുടെ കൂടെയാണ്? നിങ്ങൾ ആരുടെ കൂടെ? ഈ നാട്ടിൽ എന്തു വൃത്തികേട് കാണിച്ചാലും അതിന്റെ കൂടെ നിൽക്കുന്നവരാണ് നിങ്ങൾ. ഇപ്പൊ എന്താ, മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരായി ഗുരുതരമായ ആരോപണങ്ങൾ വന്നിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരായി ഞങ്ങൾ പണ്ട് പോലെ പറഞ്ഞിട്ടുണ്ട്. എന്താ പറഞ്ഞത്? ഈ സംസ്ഥാനത്തെ പോലീസിനെ നിയന്ത്രിക്കുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഒരു ഉപജാപക സംഘമാണ്. 2021 പോലെ ഞങ്ങൾ പറയാണ് ഉപജാപക സംഘം. അപ്പൊ എന്നോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചു ആരൊക്കെയാണ് ആ ഉപജാപക സംഘത്തിലെ അംഗങ്ങൾ. ഞാനിപ്പോൾ പേര് പറയുന്നില്ല, അത് സ്വാഭാവികമായി പുറത്തു വരും. ഇപ്പൊ പുറത്തു വന്നില്ലേ? രണ്ടുപേരുടെ പേര് പുറത്തു വന്നല്ലോ. ഇനിയും വരും. സാമൂഹ്യ വിരുദ്ധന്മാരുടെ സങ്കേതമായി മുഖ്യമന്ത്രിയുടെ ഓഫീസ്. ശ്രീ രമേശ് ചെന്നിത്തല ഇവിടെ ഇരിക്കുന്നു. കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് ആ ഓഫീസിലിരുന്നു കൊണ്ട് സ്വർണക്കള്ളക്കടത്ത് നേതൃത്വം കൊടുത്ത ശിവശങ്കർ ജയിലിലായിരുന്നു അല്ലേ? മുഖ്യമന്ത്രിയുടെ അടുത്ത് വരെ അന്വേഷണം എത്തി. അപ്പൊ എന്താ ചെയ്തത്? അപ്പോഴാണ് കേന്ദ്ര ഏജൻസികൾ എന്തൊരു ബഹളമായിരുന്നു. മലപ്പുറം കത്തി വാള് പരിച, എന്നിട്ട് ഒരു ദിവസം അന്വേഷണം അവസാനിപ്പിച്ച് കട്ടയും പടവും മടക്കി കേന്ദ്ര ഏജൻസികൾ പോയി. ഞങ്ങൾ അന്ന് പറഞ്ഞു സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള അവിഹിതമായ ബന്ധമാണ് സ്വർണക്കള്ളക്കടത്ത് കേസിൽ നിന്ന് മുഖ്യമന്ത്രിയെയും കൂട്ടരെയും രക്ഷിച്ചത്. അവിടം കൊണ്ട് അവസാനിച്ചോ? ഇപ്പോഴെന്താ? സി പി എം എം എൽ എ, എൽ ഡി എഫിന്റെ എം എൽ എ, ഭരണകക്ഷി എം എൽ എ ഉന്നയിച്ചിരിക്കുന്ന ആരോപണം, അവിടെ ഒരു സംഘം പ്രവർത്തിക്കുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി അടക്കമുള്ള ആളുകളാണ് അതിന് നേതൃത്വം കൊടുക്കുന്നത്. ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി സംസ്ഥാനത്ത്, അയാൾ ദാവൂദ് ഇബ്രാഹിമാണ് അയാളുടെ റോൾ മോഡൽ എന്ന് ഇടതുപക്ഷ എം എൽ എ പറയാണ്. സ്വർണക്കള്ളക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് എ ഡി ജി പിയുടെ നേതൃത്വത്തിൽ ഒരു കൊലപാതകം നടത്തിയിട്ടുണ്ട്. പറയുന്നതാരാ? പ്രതിപക്ഷമാണോ? ഭരണകക്ഷിയിലെ എം എൽ എ കൊലപാതകം നടത്തിയിട്ടുണ്ട്. മാത്രമല്ല, പോലീസിന്റെ വയർലെസ് സംഭാഷണം ചോർത്തിയതിന് കേസെടുക്കപ്പെട്ട ഒരു ഓൺലൈൻ പത്രപ്രവർത്തകൻ, അയാൾ അറസ്റ്റ് ചെയ്യപ്പെടാതിരിക്കാൻ അയാളുടെ കയ്യിൽ നിന്ന് 2 കോടി രൂപ വാങ്ങിച്ച് പോലീസ് പൂനെയിലും ഡൽഹിയിലും അയാളെ അറസ്റ്റ് ചെയ്യാൻ ചെന്നപ്പോൾ ഈ എ ഡി ജി പി പോലീസിന്റെ വരവ് ചോർത്തിക്കൊടുത്തു അയാൾക്ക്, പ്രതിക്ക്. ഈ സംസ്ഥാനത്തെ പോലീസ് കേസെടുത്ത ആളെ പോലീസിൽ നിന്ന് രക്ഷപ്പെടുത്തി കൊടുക്കാൻ 2 കോടി രൂപ വാങ്ങിച്ച് എ ഡി ജി പി
വിവരം ചോർത്തി കൊടുത്തു. ഗുരുതരമായ ആരോപണമാണ്. മാത്രമല്ല, തൃശൂർ റേഞ്ചിൽ ഉൾപ്പെടെയുള്ള മിക്ക എസ് പിമാരും ഇയാൾക്ക് വേണ്ടി പണം ശേഖരിക്കുന്ന ആളുകളാണ്. ഇയാളുടെ ഭാര്യ സഹോദരന്മാർ കോടിക്കണക്കിന് രൂപയുണ്ടാക്കി. എല്ലാ സംഭവങ്ങളുടെയും ഇടനിലക്കാരനായി നിന്ന് കോടികൾ സമ്പാദിക്കുന്നു. അയാൾക്ക് പിന്തുണ കൊടുക്കുന്നത് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ്. ഞാൻ സി പിണറായി വിജയനോട് ചോദിക്കുന്നു, നിങ്ങൾക്ക് ഒരു നിമിഷം ആ കസേരയിൽ തുടരാൻ നാണമുണ്ടോ? നിങ്ങളുടെ മൂക്കിന് താഴെ, നിങ്ങളുടെ കണ്ണിന് താഴെ, നിങ്ങളുടെ ഓഫീസിൽ പ്രവർത്തിക്കുന്നത് ഉപജാപക സംഘമാണെന്നും കൊലപാതകവും സ്വർണ്ണക്കള്ളക്കടത്തും കൈക്കൂലിയും കോലയും ചോർത്തലും ഫോൺ ചോർത്തലും ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഈ മന്ത്രിമാർക്കൊന്നും നട്ടല്ലില്ലാതെ പോയല്ലെന്നാണ് ഞാൻ ചോദിക്കുന്നത്. അവരുടെ എല്ലാം ഫോൺ ചോർത്തുകയാണ് എ ഡി ജി പി. പ്രതിപക്ഷ നേതാക്കന്മാരുടെ ഫോൺ പണ്ടും ചോർത്തും, ഞങ്ങളുടെ എല്ലാവരുടെയും ഫോൺ ചോർത്താറുണ്ട്. മന്ത്രിമാരുടെ വരെ ഫോൺ ചോർത്തുക. പിണറായി വിജയന്റെ അടുത്ത് ചെന്ന് എന്തിനാണ് ഞങ്ങളുടെ ഫോൺ ചോർത്തുന്നത് എന്ന് ചോദിക്കാൻ തന്റെ ഇടമുള്ളൊരു മന്ത്രി ഈ മന്ത്രിസഭയിൽ ഇല്ലാതെ പോയി, ഇല്ലാതെ പോയി. ഈ ആരോപണങ്ങൾ മുഴുവൻ ഉന്നയിച്ചതാരാ? ഭരണകക്ഷി എം എൽ എ. ആ ഭരണകക്ഷി എം എൽ എയും പത്തനംതിട്ടയിലെ ഒരു എസ് പിയും തമ്മിൽ നടത്തിയ സംഭാഷണം കേട്ടാൽ ഞാൻ പറഞ്ഞു, സാധാരണ നമ്മൾ പറയും തലയിൽ മുണ്ടിട്ട് നടക്കണമെന്ന്. കേരളത്തിലെ പോലീസ് സേനയുടെ മുഴുവൻ തലയിൽ പുതപ്പ് ഇരിക്കണം, പുതപ്പ്. കാരണം പുറത്തിറങ്ങാൻ പറ്റില്ല. സ്കോട്ട്ലൻഡ് യാർഡിനെ വെല്ലുന്ന പോലീസായിരുന്നു കേരളത്തിലെ പോലീസ്. ആ പോലീസിനെയാണ് ഈ മുഖ്യമന്ത്രിയുടെ കാലത്ത് ഏറാൻ മൂളികളുടെ സംഘമാക്കി ഇവർ മാറ്റിയത് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഏറാൻ മൂളികളുടെ സംഘം കേരളത്തിലെ പോലീസിനെ അധപ്പതിപ്പിച്ച് കൈക്കൂലിക്കാരാക്കി കോലക്കാരാക്കി എന്തു വൃത്തികേടിനും കൂട്ടുനിൽക്കുന്നവരാക്കി പോലീസ് സേനയുടെ ആത്മവീര്യം തകർത്ത് അതിന്റെ ഹൈറാർക്കി തകർത്ത്. ഡി ജി പി പറഞ്ഞ ഏതെങ്കിലും എസ് പി കേക്കോ? എസ് പി കേൾക്കണമെങ്കിൽ ജില്ലാ സെക്രട്ടറി വിളിക്കണം. എസ് പി പറഞ്ഞാൽ എസ് എച്ച് ഒ കേക്കോ? കേക്കില്ല. പോലീസ് സേന ഫോഴ്സ് എന്ന് പറയുന്നത് ഒരു ഹൈറാർക്കിയാണ്. ആ ഹൈറാർക്കി മുഴുവൻ ഈ സർക്കാരിന്റെ കാലത്ത് തകർത്തു. എന്നിട്ട് രാജ്യത്തെ ഏറ്റവും വലിയ കുറ്റകൃത്യങ്ങൾക്ക്, കൊലപാതകം, സ്വർണ്ണക്കള്ളക്കടത്ത്, സ്വർണം പൊട്ടിക്കൽ, ഗുണ്ടാ സംഘങ്ങൾക്ക് കൊടപിടിച്ചു കൊടുക്കൽ, ലഹരി സംഘങ്ങൾക്ക് എല്ലാ സൗകര്യങ്ങളും ചെലുത്തി കൊടുക്കൽ, ഈ പണിയാണ് ഇവർ ചെയ്യുന്നത്. പ്രതിപക്ഷം പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? തെരഞ്ഞെടുപ്പ് അടക്കിയായിരുന്നു പാർലമെന്റ്. അപ്പൊ പൂരം കലക്കി. ആരാ പൂരം കലക്കിയത്? പോലീസ്. ഞങ്ങൾ പറഞ്ഞില്ലേ ബി ജെ പിയെ ജയിപ്പിക്കാൻ അവിടെ ഒരു ഹൈന്ദവ വികാരം, പ്രതിഷേധ വികാരം ഉണ്ടാക്കാൻ സി പി എം ബി ജെ പി നേതാക്കൾ മുഖ്യമന്ത്രിയുടെ അറിവോട് കൂടി നടത്തിയ ഗൂഢാലോചനയാണ് പൂരം കലക്കിയത്. രാവിലെ 11 മണിക്ക് തുടങ്ങിയതാണ്. ഒരു കമ്മീഷണർ അതിനെ അഴിച്ചു വിട്ടിരിക്കുകയാണ്. ഞങ്ങൾ ചോദിച്ചു വന്ന് രണ്ട് മന്ത്രിമാർ ഈ മന്ത്രിസഭയിലെ തൃശ്ശൂരുണ്ട്, മുഖ്യമന്ത്രി കേരളത്തിലുണ്ട്, ഒരു കമ്മീഷണർ അരിഞ്ഞാടി എന്നാണ് പറയുന്നത്. രാവിലെ 11 മണി മുതൽ പിറ്റേ ദിവസം വെളുപ്പാങ്കാലത്ത് 7 മണി വരെ ഒരു കമ്മീഷൻ അരിഞ്ഞാടിയിട്ടും എന്തേ രണ്ടു മന്ത്രിമാർ മിണ്ടിയില്ല? ഈ മുഖ്യമന്ത്രിക്ക് ഇന്റലിജൻസ് സംവിധാനം ഇല്ലേ? ഇല്ലേ? അദ്ദേഹം അറിഞ്ഞില്ലേ? രാവിലെ 11 മണി മുതൽ പൂരം കലക്കാൻ പോലീസിന്റെ നേതൃത്വത്തിൽ സമ്മതം അറിയാനിട്ടല്ല. രാവിലെ മുതൽ ഇതൊരു പ്ലാനാണ്, ഗൂഢാലോചനയാണ് ബി ജെ പി ജയിപ്പിക്കാൻ. കാരണം എന്താ? എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കൈ ഇരിക്കുന്നത് സി പി എം നേതാക്കന്മാരുടെ പെടലിക്കൽ കരുത്തിന്, കരുവന്നൂർ ബാങ്കിൽ അല്ലേ? ഇപ്പൊ ആ പിടി അയച്ചല്ലോ. എന്തിനാ പിടിച്ചത്? സി പി എമ്മിനെ ഭയപ്പെടുത്തി ധാരണ ഉണ്ടാക്കി പൂരം കലക്കാൻ കൂട്ടുനിന്ന്, പൂരം കലക്കാൻ കൂട്ടുനിന്ന് നാണം കണ്ട സർക്കാരാണ് ബി ജെ പിയുമായിട്ടുള്ള ബാന്ധവം, ബി ജെ പിയുമായി ബാന്ധവം. ഇപ്പൊ ഞങ്ങൾ പറഞ്ഞപ്പോ ഞങ്ങൾക്കെതിരെ വിമർശനം വന്നു, വെറുതെ പറയാന്ന്. ഇപ്പൊ ഭരണകക്ഷി എം എൽ എ പറഞ്ഞു ഈ എ ഡി ജി പിയുടെ നേതൃത്വത്തിലാണ് മുഖ്യമന്ത്രി അറിഞ്ഞുകൊണ്ടാണ് തൃശൂർ പൂരം കലക്കിയത്. അപ്പൊ എന്തും ചെയ്യാൻ മടിക്കാത്ത ക്രിമിനലുകളുടെ സങ്കേതമായി ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസ് മാറിയിരിക്കുന്നു. എത്രയോ മഹാരഥന്മാർ ഇരുന്ന കസേരയിലാണ് മിസ്റ്റർ പിണറായി വിജയൻ നിങ്ങൾ ഇരിക്കുന്നത്. ഇ എം എസ് മുതൽ ഉമ്മൻചാണ്ടി വരെ ഇരുന്ന കസേരയിൽ, ആ കസേരയിൽ ഇരുന്നുകൊണ്ട് ഈ ക്രിമിനലുകളെ
ഷീഡി ഏർപ്പാട് നടത്തുന്ന ഈ ക്രിമിനൽ സംഘങ്ങളെ സ്വന്തം ഓഫീസിലിരുത്തി നാട്ടിൽ നടക്കുന്ന മുഴുവൻ വൃത്തികേടുകൾക്കും കുടപിടിച്ചു കൊടുക്കുന്ന മുഖ്യമന്ത്രിയായി നിങ്ങൾ ചരിത്രത്തിൽ അടയാളപ്പെടുത്തപ്പെടും. അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത്, നിങ്ങൾ ഇറങ്ങിപ്പോ, കേരളത്തിനെ അപമാനിക്കാതെ നിങ്ങൾ ഇറങ്ങിപ്പോ. ഇപ്പൊ എന്താ, ഇ പി ജയരാജൻ ബി ജെ പി ബാന്ധവാണ്. ജാവദേക്കറെ കണ്ടു തെരഞ്ഞെടുപ്പിന്റെ അന്ന്. ഞങ്ങളാണ് ആരോപണം ഉന്നയിച്ചത്. സി പി എം നേതാക്കളും ബി ജെ പി നേതാക്കളും തമ്മിൽ ബിസിനസ് ബന്ധമാണ്. ആദ്യം നിഷേധിച്ചു, പിന്നെ സമ്മതിച്ചു. രണ്ടാമത് പറഞ്ഞു, പ്രകാശ് ജാവദേക്കർ ജയരാജൻ കണ്ടു, അപ്പൊ മുഖ്യ ജയരാജൻ അത് സമ്മതിച്ചു ഇലക്ഷന്റെ അന്ന്. അപ്പൊ മുഖ്യമന്ത്രി വന്നു, മുഖ്യമന്ത്രി ജയരാജനെ തള്ളിപ്പറഞ്ഞു എന്ന് പറഞ്ഞ് എല്ലായിടത്തും വാർത്ത വന്നു. ഞാൻ ഒരു മണിക്കൂറിനകം പറഞ്ഞു, ജയരാജനെ തള്ളിപ്പറഞ്ഞിട്ടില്ല മുഖ്യമന്ത്രി. എന്താ പറഞ്ഞത്? ദല്ലാൽ നന്ദകുമാറുമായിട്ടുള്ള ജയരാജന്റെ ബന്ധം അന്ന് മുഖ്യമന്ത്രി തള്ളിപ്പറഞ്ഞു. അത് ദല്ലാലിന് ഇഷ്ടമല്ല, ദല്ലാൽ പഴയ വി എസിന്റെ ആളാണ്. അത് കാരണം പിണറായി വിജയന് ഇഷ്ടമല്ല ദല്ലാലിനെ, അത് തള്ളിപ്പറഞ്ഞു. നല്ല ആളുകളുമായിട്ട് ബന്ധം വേണമെന്നൊക്കെ പറഞ്ഞു, ജയരാജൻ ഉപദേശിച്ചു. അപ്പം മാധ്യമപ്രവർത്തകർ പ്രകാശ് ജാവദേക്കറെ കണ്ടത് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ജാവദേക്കറെ കണ്ടാൽ എന്താ കുഴപ്പമെന്നാ മുഖ്യമന്ത്രി ചോദിച്ചത്. ഞാനും അഞ്ചാറ് പ്രാവശ്യം കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ ചോദിക്കുന്നത്, ഇപ്പൊ ജാവദേക്കറെ കണ്ടതിന് ജയരാജനെ പുറത്താക്കി, ഈ മുഖ്യമന്ത്രി പറഞ്ഞത് ഞാൻ അഞ്ചാറ് പ്രാവശ്യം കണ്ടിട്ടുണ്ടെന്നാ. ഞങ്ങളുടെ ചോദ്യം, കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ, സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ അംഗം പിണറായി വിജയൻ, എന്തിനാ ജാവദേക്കറെ അഞ്ചാറ് പ്രാവശ്യം കണ്ടത്? ജാവദേക്കർ കേന്ദ്രമന്ത്രിയാണെങ്കിൽ ഓക്കെ, ജാവദേക്കർ കേന്ദ്രമന്ത്രി അല്ല, ജാവദേക്കർ കേരളത്തിലെ ബി ജെ പിയുടെ സംഘടനാ ചുമതലയുള്ള എന്താ വാക്ക്, പ്രഭാരി, പ്രഭാരിയാണ്, പ്രഭാരി അല്ലേ, ആ പ്രഭാരിയാണ്. കേരളത്തിലെ ബി ജെ പിയുടെ സംഘടനാ ചുമതലയുള്ള ആ പ്രഭാരിയായ പ്രകാശ് ജാവദേക്കറിനെ എന്തിനാണ് പിണറായി വിജയൻ അഞ്ചാറ് പ്രാവശ്യം കണ്ടത്? അതാണ് ഞങ്ങളുടെ ചോദ്യം. അപ്പൊ ജയരാജന്റെ പുറകെ, ജയരാജൻ അക്കാര്യത്തിലാ പുറത്താക്കിയതെങ്കിൽ ജയരാജന്റെ പുറകെ ഈ പിണറായി വിജയനെയും കൂടി വിടുന്ന പുറത്തോട്ട്. ജാവദേക്കറെ കണ്ടതിന് ജാവദേക്കർ എന്താ, വേറെ വല്ല അവർ തമ്മിൽ വല്ല അതിർത്തി തർക്കം ഉണ്ടായിരുന്നോ, വേറെ വല്ല പ്രശ്നം ഉണ്ടായിരുന്നോ അവര് തമ്മിൽ? കാണാൻ പോയത് ആറ് പ്രാവശ്യം, അഞ്ചാറ് പ്രാവശ്യം കണ്ടെന്നു ജാവദേക്കറിനെ, കേരളത്തിലെ മുഖ്യമന്ത്രി. എന്തിന്, ആർക്കു വേണ്ടി കണ്ടു? അത് ഇപ്പം നിങ്ങൾ പറഞ്ഞോ, കേരളത്തിലെ പ്രതിപക്ഷം പറഞ്ഞ എല്ലാ കാര്യങ്ങളും സത്യമായിരുന്നു എന്ന് അടിവരയിടുകയാണ്. ഒന്ന്, സി പി എം ബി ജെ പി ബാന്ധവമുണ്ട്, ബി ജെ പിയെ നാണിക്കുന്ന തരത്തിൽ മതസ്പർദ്ധയുണ്ടാക്കാൻ, വിഭാഗീയതയുണ്ടാക്കാൻ, സംഘപരിവാറിനെ നാണിക്കുന്ന രീതിയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ സി പി എം ശ്രമിച്ചു, ശരിയായില്ലേ? ഇപ്പോ മൂന്ന്, മുഖ്യമന്ത്രിയുടെ ആഫീസ് ഉപജാപക സംഘമാണ് നിയന്ത്രിക്കുന്നത്, ശരിവച്ചില്ലേ? നാല്, മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കം സി പി എം നേതാക്കൾക്ക് ബി ജെ പിയുമായി ഒരു അവിഹിതമായ ബാന്ധവമുണ്ട്. എന്തെങ്കിലും ഇപ്പൊ നിങ്ങൾക്ക് സംശയമുണ്ടോ ഏതെങ്കിലും കാര്യത്തിൽ? ഞങ്ങൾ നിരന്തരമായി കഴിഞ്ഞ 3 വർഷമായി കേരളത്തിലെ പ്രതിപക്ഷം ആവർത്തിച്ചുകൊണ്ടിരുന്ന യാഥാർത്ഥ്യം ശരിയാണ് എന്ന് ഇപ്പോൾ പുരയ്ക്ക് മുകളിൽ കയറി സി പി എംകാർ തന്നെ വിളിച്ചു പറയുന്ന കാഴ്ചയാണ് കേരളത്തിൽ. അതിദയനീയമായ സ്ഥിതിയാണ് സംസ്ഥാനത്തിൻ്റെത്. ഇത്രയും ക്രിമിനലുകളാണ് ഈ ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഇരിക്കുന്നതെങ്കിൽ കേരളത്തിന്റെ സ്ഥിതി എന്താ? അതുകൊണ്ട് ഞങ്ങൾ പറയുന്നു, മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെച്ച് പുറത്തു പോകണം എന്ന് ഐക്യ ജനാധിപത്യ മുന്നണി കേരളത്തിലെ പ്രതിപക്ഷം ആവശ്യപ്പെടുന്നു. ഞങ്ങൾ പറഞ്ഞു നേരത്തെ, ധർമ്മസങ്കടത്തിലാണ്. ഏതെല്ലാം വിഷയമാണ് ഉയർത്തിപ്പിടിക്കേണ്ടത്, ഏതിനാണ് പ്രയോറിറ്റി കൊടുക്കേണ്ടത് എന്നറിയാതെ പ്രയാസപ്പെടുകയാൽ, എങ്കിലും ഈ വിഷയങ്ങളെല്ലാം ഉയർത്തി ജനങ്ങളുടെ മുന്നിൽ ഇവരുടെ തൊലി ഒലിച്ച് കാണിച്ച് ഇവർക്കെതിരായ, ഈ സർക്കാരിനെതിരായ ജനവിരുദ്ധ വികാരം ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള പ്രക്ഷോഭണ പരിപാടികളുടെ തുടക്കമാണ് ഈ പ്രതിഷേധ സംഗമം എന്ന് വിനയപൂർവ്വം പറഞ്ഞുകൊണ്ട് ഈ സംഗമത്തിൽ പങ്കെടുക്കുന്ന മുഴുവൻ നേതാക്കന്മാരെ, മുഴുവൻ സഹപ്രവർത്തകരെ ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി.